കാതൽ ദി കോർ കാണാനായിട്ട് പോകുകയെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അത് കണ്ടു. ഞാൻ നിങ്ങളോട് അതിൻ്റെ കഥ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞാൻ ഈ കാതൽ ദ കോർ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞപ്പോഴും ആരും തന്നെ എന്നോട് ഇതിൻ്റെ കഥ പറഞ്ഞില്ല. അപ്പം ഞാനും അതിൻ്റെ കഥ സസ്പെൻസായിട്ട് തന്നെ ഇരിക്കട്ടെ. പക്ഷേ വളരെ മനോഹരം. മമ്മൂട്ടി എന്ന അതുല്യ നടനെ കൊണ്ട് മാത്രമേ ഇത്ര ഭംഗിയായിട്ട് ഈ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ പറ്റൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാണുമ്പോൾ നിങ്ങൾക്കും അത് മനസ്സിലാവും. ഇന്ന് സമൂഹം ഫേസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇന്ന് പലരും ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടിനെ വളരെ പച്ചയായ രൂപത്തിൽ അവതാരകൻ അല്ലെങ്കിൽ ഡയറക്ടർ മമ്മൂട്ടിയിലൂടെ അല്ലെങ്കിൽ ജ്യോതികയിലൂടെ അത് അവതരിപ്പിക്കുന്നു. അപ്പം മമ്മൂട്ടിയുടെ നേരത്തെ കണ്ട ഫിലിം കണ്ണൂർ സ്ക്വാഡാണ്. അതിനോടൊന്നും ഒരിക്കലും ഒരു അഭിനയത്തിലോ തീമിലോ ഒന്നും ഇതുവരെ മമ്മൂട്ടി ചെയ്തിട്ടുള്ള ഫിലിമിനോടൊന്നും തന്നെ നമുക്ക് ഈ ഒരു ഫിലിമിനെ കമ്പയർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. മമ്മൂട്ടി അല്ലാതെ വേറെ ഏത് നടനാണെങ്കിലും ഇത്ര ഭംഗിയായിട്ട് ഈ തീം അവതരിപ്പിക്കാൻ പറ്റുമോ എന്നെനിക്ക് സംശയമുണ്ട്. എല്ലാവർക്കും കുടുംബത്തിലാണെങ്കിലും സൊസൈറ്റിയിലാണെങ്കിലും അവരവർക്ക് അവരവരുടെ സ്പേസ് ഉണ്ട് എന്ന് വിളിച്ചു പറയുന്ന ഒരു ഫിലിമാണ് ഇത്. ആരെയും വേദനിപ്പിച്ചോ അല്ലെങ്കിൽ ആരെയും അടിച്ചമർത്തിയോ ഒരിടത്തും ജീവിക്കാൻ പറ്റില്ല. അവരവർക്ക് അവരവരുടേതായ സ്പേസ് ഉണ്ട്, അല്ലേ? മറ്റുള്ളവർ അതിനെ ചോദ്യം ചെയ്താലും മറ്റുള്ളവർ അതിനെ ഏത് കണ്ണിലൂടെ കണ്ടാലും അവരവരുടെ സ്പേസാണ് അവരവരുടെ സന്തോഷത്തിന് ഏറ്റവും വലുത് എന്നാണ് ഈ സ്റ്റോറിയിലൂടെ ഡയറക്ടർ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ജിയോ ബേബി, അദ്ദേഹം ഒരു പുതുമുഖമല്ല. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഫിലിമാണ് കാതൽ. കാതൽ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്ന് അതിൻ്റെ മീനിങ് ആയിട്ട് വരുന്നത് സ്നേഹം എന്നുള്ള അർത്ഥമാണ്. ഇത് ആ പുറമേ ഉള്ള സ്നേഹമല്ല, ആ ഉള്ളിൽ തട്ടിയ ഒരു സ്നേഹം ഉള്ളത് കൊണ്ടാണ് മമ്മൂട്ടിക്കാണെങ്കിലും അതിൻ്റെ ഹീറോയിൻ അതായത് ജ്യോതികയ്ക്കാണെങ്കിലും ഇവിടെ മമ്മൂട്ടിയും ജ്യോതികയായിട്ടല്ല, ആ രണ്ടു വ്യക്തികൾക്ക് പരസ്പരം മനസ്സിലാക്കി വളരെ നല്ല രീതിയിൽ അത് മുന്നോട്ട് ആ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിച്ചത്. അപ്പം സമൂഹത്തിന് നൽകുന്ന ഒരു മെസ്സേജ് കൂടിയാണ് ഇത്. രണ്ടുപേർ വഴക്കും മല്ലുമിട്ട് ഒരു കുടക്കീഴിൽ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ജീവിക്കുന്നതിലും ഭേദം അവരവരുടെ സന്തോഷങ്ങൾക്കായിട്ട് വളരെ സന്തോഷത്തോടെ പോകുന്നതാണ്, അവരവരുടെ രീതിയിലൂടെ പോകുന്നതാണ് നല്ലത്. ഇന്ന് നമ്മൾക്ക് ഈ കൾച്ചറിൽ, നമ്മുടെ കേരളത്തിൻ്റെതായ കൾച്ചറിൽ നിന്ന് കാണുമ്പോൾ ഇത് നമ്മൾക്ക് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമ്മളുടെ ഈ ചെറിയ ജീവിതത്തിൽ നമുക്ക് സന്തോഷമായിട്ട് അവരവർക്ക് സ്പേസ് ഉണ്ട്, അവരവരുടേതായ സ്പേസിൽ നിന്ന് തന്നെ ജീവിക്കണം എന്ന് വിളിച്ചു പറയുന്ന ഒരു കഥയും കൂടിയാണ്. എല്ലാവരും പോയി കാണുക. മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു അതുല്യ നടൻ്റെ ചില നോട്ടങ്ങളും ഭാവങ്ങളും സംസാരത്തിലൂടെ അല്ല ഇതൊന്നും നമ്മളിലേക്ക് കൺവേ ചെയ്യുന്നത് എന്നത് ഡയറക്ടറിൻ്റെ ഒരു വലിയ പോസിറ്റിവിറ്റി തന്നെയാണ്. ഒരുപാട് സംസാരങ്ങളില്ല, എന്നാൽ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മളിലേക്ക് എത്തുന്നുണ്ട്. സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് കൂടിയാണ്. നമ്മളെല്ലാ മനുഷ്യരെയും, ഈ ലോകത്തിൽ എല്ലാവരും ഒരുപോലെയല്ല, എല്ലാവരെയും നമ്മളുടെ കണ്ണുവെച്ച് ഒരുപോലെയല്ല വീക്ഷിക്കേണ്ടത്. അവരവർക്ക് അവരുടേതായ പല വ്യത്യാസങ്ങളുണ്ട്. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാവുക. ഇതാണ് നമുക്ക് ഈ ഫിലിമിൽ നിന്ന് കിട്ടുന്നത്. അഭിനയിച്ച മമ്മൂട്ടിക്ക് ഒരു ബിഗ് സല്യൂട്ടാണ് കൊടുക്കേണ്ടത്. കാരണം നമ്മളുടെ ഇമാജിനേഷനെ പോലും ആ മമ്മൂട്ടി എന്ന് പറയുന്ന മമ്മൂട്ടി അദ്ദേഹം ആ കഥാപാത്രത്തെ ശരിക്കും ജീവിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് മാത്രമേ, അദ്ദേഹം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഫിലിം ഏറ്റവും നല്ലതായിട്ട് വന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നിങ്ങളും ഓരോരുത്തരും പോയി ഈ കാതൽ ദ കോർ എന്ന് പറയുന്ന ജിയോ ബേബിയുടെ ഫിലിം കാണുക, സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.